ഹലോ, അപ്പോൾ ടോൾ ഫ്രീ റൈഡറിൻ്റെ അടുത്തൊരു എപ്പിസോഡിലോട്ടുള്ള എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളിന്ന് ഒരു യാത്രയും കാര്യങ്ങളും ഒന്നും അല്ല ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ഡിഫറെൻ്റ് ആയി പിടിച്ച് ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ക്വാറന്റൈനും ലോക്ക്ഡൗണിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലായിട്ടാകുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കുക്കിംഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതാണ് നമ്മുടെ ബക്കറ്റ് ചിക്കൻ, മലയാളത്തിൽ പറഞ്ഞാൽ ചിക്കൻ നിർത്തിപ്പൊരിച്ചത്. അപ്പോൾ ആദ്യം നമ്മളൊരു ചിക്കൻ വാങ്ങിയിട്ട് അതിനെ കട്ട് ചെയ്യാണ്ട് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുക. പിന്നെ നന്നായിട്ട് അതിൻ്റെ ചോരയും വേസ്റ്റും നെയ്യും എല്ലാം കളഞ്ഞുകൊണ്ട് അതും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് അപ്പുവാണ്, എന്നോട് ശിവേട്ടനുണ്ട്, പിന്നെ എൻ്റെ വേറൊരു കസിൻ കുട്ടടനുണ്ട്. നമ്മളെല്ലാവരും കൂടെ ഇന്ന് ബക്കറ്റ് ചിക്കൻ, അതാണ് പരിപാടി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൻ്റെ അച്ഛൻ ജനിച്ചു വളർന്ന ഒരു പഴയ തറവാട്ട് വീട്ടിലാണ്. ഇതിപ്പോൾ ഇതാണ് വീട്. വളരെ കൊല്ലം പഴക്കമുള്ള ഒരു വീടാണ്. പക്ഷെ ഇപ്പോൾ ഇവിടുന്ന് എന്താണ് പറയുക, ജോയിൻറ്റ് ഫാമിലിയൊക്കെ മാറിയിട്ട് ഇപ്പോൾ എല്ലാവരും ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് ഇവിടുന്ന് എല്ലാവരും മാറിപ്പോയി. ഇപ്പോൾ ആരും ഇവിടെ താമസമില്ല. ഇതൊരു അബാൻഡൻഡ് വീടാണ്. പക്ഷെ ഞങ്ങൾ എന്താ പറയുക, ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ പഴമയുടെ മൂല്യം അറിയുന്ന ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, ഞങ്ങളൊന്ന് ചിരിക്കും, സംസാരിക്കും, അങ്ങനെയുള്ളൊരു സ്ഥലം. അപ്പോൾ എനിക്കൊരുപാട് നൊസ്റ്റാൾജിയുള്ളൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ആക്കുന്നത്. നമ്മൾ നല്ലവരേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ വരയിടലാണ്. നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം ചിക്കൻ വരയിടുക. നല്ല അടിയിൽ നല്ല ഡീപ്പായിട്ട് വര പോകുന്നാൽ അത്രയും മസാല പിടിക്കും. നമ്മൾ മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം വെക്കണം. ശിവട്ടൻ വരക്കുന്നത് നോക്കുക, നല്ല ഡീപ്പായിട്ടാണ് വരക്കുന്നത്. പക്ഷേ വരയിടാൻ പ്രത്യേകിച്ചൊരു കഴിവാണ് അല്ലേ ശിവട്ട? അല്ലേ? ഫുൾ കോർഡിനേറ്ററായ അപ്പു വന്നു. എന്താ ഈ കൊണ്ടുകുത്തി കഴിഞ്ഞോ? ഫുള്ള് പോയി കുത്തടാ. അപ്പൊ ക്ഷീണിച്ചു, ടയർഡായി. അതെ അതെ. പിന്നെ അപ്പുവിന് കുറെ കുണ്ടുകുത്തിയിട്ട് ശീലമുള്ള ഒരാളും കൂടിയാണ്, അതുകൊണ്ടാണ് കുണ്ടുകുത്താൻ വേണ്ടി നമ്മ അപ്പുവിനെ ഏൽപ്പിച്ചത്. വരയിടം നോക്കാം, നല്ല ഡീപ്പായിട്ട് വരയിടാം. എന്നാല് നമ്മള് മാക്സിമം മസാല കയറും ഉള്ളിലോട്ട്. അപ്പൊ നമ്മള് മസാല ഇട്ടു, വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. അപ്പൊ നമ്മൾ ഇട്ടത് മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കാശ്മീരി ചില്ലി. പിന്നെ നമ്മളതിൽ വെള്ളത്തിന് പകരം എണ്ണയാണ് ചേർക്കാൻ പോകുന്നത് മിക്സ് ചെയ്യാൻ വേണ്ടിട്ട്. പിന്നെ നമ്മളിതില് പെപ്പറും പിന്നെ നമ്മള് മിക്സിയിലിട്ട് പൊടിക്കുന്ന ചില്ലി ഫ്ലേക്സും ഇട്ടിട്ടുണ്ട്. കാണാൻ പറ്റും, ചില്ലി ഫ്ലേക്സും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് അതിൽ. പിന്നെ നമുക്കിതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് വേറെ എന്തൊക്കെയാന്ന് വെച്ചാൽ, മല്ലിച്ചപ്പ് നമുക്ക് അവസാനത്തേക്ക് വേണം. ഉപ്പ് ആവശ്യത്തിന് ഇടാം. നമ്മൾ ഇതിൽ നിന്ന് നന്നായിട്ട് ജ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് നാരങ്ങ എടുത്തിട്ട് നമ്മൾ റോൾ ചെയ്യാം. അത് മാക്സിമം സോഫ്റ്റ് ആവുന്ന മാക്സിമം ഇരിക്കട്ടെ. ജ്യൂസ് എനിക്ക് മുണങ്ങാൻ കൊടുക്കല്ലോ. അതല്ല അതല്ല ഇത് ഇടവേളകൾ ആനന്ദകരമാക്കാനല്ല ഇത്.
നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുക. അത് പരട്ടേണ്ട ആ ഒരു സെമി ലിക്വിഡ് ആവുന്നത് വരെ. അപ്പം നമ്മുടെ മസാല റെഡിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ചിക്കനിലത് പെരട്ടാണ്. അത് നമ്മൾ എണ്ണ വെച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. എണ്ണ വെച്ചിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിക്കൻ കുറച്ചും കൂടെ സോഫ്റ്റ് ആവാനും പെട്ടെന്ന് ഇതിന്റെ ഉള്ളിലോട്ട് കയറാനും കൂടിയാണ് ഇതാക്കുന്നത്. നമ്മൾ ചിക്കന്റെ നെയ്യ് കുറച്ചൊക്കെ അതുപോലെ വെച്ചിട്ടുണ്ട്. കാരണം നെയ്യ് ഉരുകുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അത് നമ്മുടേതായ കുക്കിംഗ് രീതിയിലൂടെ ഒരു കണ്ടുപിടിച്ചൊരു സംഭവമാണ്. അതെ, ഒരു കാസർഗോഡൻ രീതി. നമ്മളേതായ എക്സ്പീരിയൻസിലൂടെ കണ്ടുപിടിച്ചൊരിതാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ഇടയിലോട്ടെല്ലാം മസാല ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ മസാല പിടിപ്പിക്കുക. കാസർഗോഡിന്റെ ഭാഷ കൊല്ലത്തിലെ രശ്മിച്ച് കാണും. വേറെ ആരുണ്ടായിരുന്നു? അവരെ ഭാഷ പറഞ്ഞില്ലേ? തൃശ്ശൂര് പക്ഷെ അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ? ചിക്കന്റെ ഉള്ളിലും കൂടെ നമ്മൾ മസാല ആക്കുക. കാരണം ഉള്ളിലും കൂടെ മസാല പിടിച്ചിട്ടെങ്കിൽ അത് നമുക്ക് ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവില്ല. ഭഗവാൻ, ഇപ്പോഴേ നല്ല മണം വന്ന അപ്പ് പറയുന്നത്. അപ്പം നമ്മൾ മസാല പരട്ടി കഴിഞ്ഞു. ഞാൻ ഇത് ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂർ 1 മണിക്കൂറിൻ്റെ സമയം നമ്മളിതിന് കൊടുക്കുക. കാരണം അത്രയും മസാല കയറിയാലും നമുക്കതിൻ്റെ മാക്സിമം ടേസ്റ്റ് കിട്ടുള്ളൂ. തിരക്ക് കൂട്ടരുതായാലും നമ്മൾ മാക്സിമം സമയം എന്തായാലും മാരിനേറ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂർ 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ. കാരണം അത്രയും എണ്ണ ഇറങ്ങി അതിൻ്റെ ഇടയിൽ മസാല ഇറങ്ങുന്ന അത്രയും സമയം നമുക്ക് കിട്ടും. നല്ല മാക്സിമം ടേസ്റ്റോടെ നമുക്ക് നമ്മുടെ ചിക്കൻ റെഡിയാവും. ഒരു പണി കൂടി സംഭവം സെറ്റായി കഴിഞ്ഞു. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെക്കുക.
ചിരിച്ചിരിയാവും നിറച്ചേക്കും കാത്തു കൊള്ളണേ ഭഗവാനെ. നമ്മളെ ചിക്കൻ അങ്ങനെ സെക്സി ആയി നിക്കാണ്. നൈസായിട്ട് എണ്ണയൊക്കെ ഉറ്റിയിട്ടുണ്ട്, നെയ്യൊക്കെ പോയിട്ടുണ്ട്, നല്ല കിട്ടില്ലൻ ആയിട്ടുണ്ട്. അതെ, ഒരു പ്രതീക്ഷ ഉണ്ടായിട്ട് എല്ലാരും ചെയ്തതിലും ഒരു 80% ഫ്ലോപ്പ് ആയതുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായില്ല. പക്ഷെ കരിഞ്ഞിട്ടില്ല, സാധനം നൈസായിട്ട് ഉള്ളെല്ലാം നല്ല ബന്ധിട്ടുണ്ട് എന്നാണ് കാണുമ്പോൾ തോന്നുന്നത് നമുക്ക്. ഓക്കെ, കരിയില്ല. പ്രസവിച്ചിട്ട് പാടുന്നെടുത്ത ഇതാണ് നമ്മുടെ ചിക്കൻ റെഡി. തീ അത്ര സ്ട്രോങ് ഇട്ടില്ല അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇതാണ് എപ്പോഴും ഫസ്റ്റ് ബൈറ്റ് എടുക്കുന്നവൻ, ഞങ്ങളുടെ കൂട്ടത്തിലെ ഗണപതി. തിന്ന് നിന്റെ എങ്ങനെയുണ്ട് കറി? മസാല പിടിച്ചാ? മസാല കറിന ഉള്ളു വെന്ത പോലെ ഉണ്ടാ? പുറം കരിഞ്ഞീന? പുറത്ത് മാത്രം കരിഞ്ഞു, നല്ലോണം കരിഞ്ഞല്ല, കുറച്ച് ഉള്ളു നല്ല ഈറ്റബിളാണ്. ശിവേട്ടനേടാ വീഡിയോ റെഡിയാക്കുന്നുണ്ട്. അത് നമ്മളെ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്. നൈസായിട്ട് സാധനം ഇട്ടിട്ടുണ്ട്. കുറച്ച് നാരങ്ങ കഴിഞ്ഞിട്ട് നല്ല മണമുണ്ട്. ഒരു ഫസ്റ്റ് വൈറ്റ് എടുത്താൽ നമുക്ക് അടുത്തിട്ട് മല്ലിയിലെ ഫ്ലേവർ കറിയാണ്. ഓറഞ്ച് ഫ്ലേവർ ഉണ്ടോ? അടിപൊളി അല്ലേ? നമ്മളിതുവരെ ആക്കിയ ഗ്രില്ല് ചിക്കനും അല്ലെ അൽഫാം ചിക്കനൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് അടിപൊളിയുണ്ട്. സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ബന്ധമുണ്ട്. പുറത്തൊരു പൊടിക്ക് കരിഞ്ഞിന് പറഞ്ഞിട്ട് അത് മസാല കരിഞ്ഞാണ്. മുള്ളിൽ നമ്മൾ വെച്ച മല്ലിയിലയുടെ ടേസ്റ്റ് നന്നായിട്ട്, ഫ്ലേവർ നന്നായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ അധികം തീ വെച്ച് കത്തിച്ചിട്ടില്ല. ശരിക്കും കറക്റ്റ് 15 മിനിറ്റ് മാത്രമേ നമ്മൾ കത്തിച്ചിട്ടുള്ളൂ. ബക്കറ്റ് കളയണ്ട. ടൈമർ വെച്ചിട്ടാണ് നമ്മൾ നോക്കിയത്. സമയം നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിലൊരിക്കൽ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡ് വരേക്കും ഗുഡ് ബൈ ഫ്രം ടോൾ ഫ്രീ റൈഡർ.